10 പഠിക്കുമ്പോഴല്ലേ പിന്നെ ഡിഗ്രി PG ഒളിച്ചോട്ടം കല്യാണം ഇങ്ങനെയൊക്കെ എന്തിനു എന്തോ ഒന്നുമല്ലേ വൈഫൈയുടെ പാസ്വേഡ് ഒന്നും ഉണ്ടാക്കാൻ പറഞ്ഞു ഫോട്ടോ ഫാമിലി ഇന്ത്യയിലെ ാട്ട പടം റെഡിയായിട്ടോ പിന്നെ എന്ത് വന്നാലും വിളിക്കും ആകെ എന്ത് പറയുന്നുണ്ടോ അല്ല ഈ കുട്ടികളുടെ കാര്യത്തിൽ നീ രക്ഷപ്പെട്ടു ഞാൻ എനിക്ക് ശോഭയെന്ന് പറഞ്ഞത് പോയിട്ട് വന്നില്ലല്ലോ നിങ്ങൾ ജഗത്തിൽ നടക്കൊണ്ടത് എപ്പോ നോക്കിയാലും സീരിയസ് കുട്ടി ഈ ഗ്രാമക്ക് പണ്ട് ഞാൻ രാവിലെ ഉമ്മ കൊണ്ടുപോയി ഞാൻ നാട്ടിൽ ശരിയാണ് ഒരു കാര്യം ഇന്നെങ്കിലും സമയം സ്കൂളിലേക്ക് പോകുന്നു എനിക്ക്
எல்லாருக்கும் உங்களோட போட்டோ எடுக்கணும்னு நான் அந்த மாதிரி தகவல் நின்றது. தேங்க்யூ ஸோ மச். நீங்க நான் வச்சு சமைக்க முடியாது. அப்போ ஒண்ணு பண்ணுவோம். இந்த பிச்சு திங்கிறத மட்டும் சமைக்கும். சமைக்கும் போது கிச்சன் விண்டோவை டைட்டா மூடிடும். ஆனா அந்த கருவாடு மட்டும் வேண்டாம். நான் உடம்பு கொடுப்பேன். செம்மீன் வகை. மாடி அது நீங்க ஐயோ அப்ப வீட் சமைச்சா நீங்க பாவம் போட்டு ஆமாண்ணா. நீங்க வந்து வீட்டுல தேங்காய் போட்டு பண்ணுவேன். ஒரு சின்ன பிளேட்ல எனக்கு வந்து புதுசு போட்டு சிக்கன் சொல்லி தந்தாங்க. அவங்களுக்கு வித்தியாசம் ஒன்றும் தெரியாது. நீ பாருங்க